ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു മുട്ടക്കറി എങ്ങനെ റെഡിയാക്കി എടുക്കുന്ന നോക്കിയാലോ. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കഷ്ണം വെള്ളിയുള്ളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് പിന്നെ ഒരു ചെറിയ തക്കാളി പിന്നെ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കടുക് ഒന്ന് പൊട്ടി ചേർത്താൻ ചെമ്മത്തിയിലേക്ക് വെള്ളിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് വാടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ അഷ്ണ ഇഞ്ചിയാണ്. നല്ലെണ്ണ വാടി വെക്കാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലെണ്ണം വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നല്ലോണം ഒന്ന് വാട്ടി വെക്കാം. അങ്ങനെ തക്കാളി എല്ലാം നല്ലെണ്ണം വാടി വന്നിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു അരമുറി തേങ്ങയിൽ മുക്കാൽ കപ്പ് വെള്ളം ഇട്ടിട്ട് തേങ്ങാപ്പാലാക്കി എടുത്തതാണ്. ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതില് പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിയപ്പില്ല നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഇതിന്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പൊറോട്ടേൻ്റെയും ചപ്പാത്തിൻ്റെയും ദോശേൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയ ഒരു എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന നല്ല ടേസ്റ്റുള്ളൊരു മുട്ടക്കറിയാണിത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം.